മലയാള സാഹിത്യത്തിൽ നീർമാതളത്തിന്റെ നറുസുഗന്ധം പരത്തിയ പ്രിയ എഴുത്തുകാരി കമല സുരയ്യ ഓർമ്മയായിട്ട് 5 വർഷം തികഞ്ഞു. നിത്യതയിലേക്ക് പറന്നകന്തെങ്കിലും സ്നേഹാക്ഷരങ്ങളിലൂടെ മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരി ഇന്നും ജീവിക്കുകയാണ്. എന്റെ കഥയിലൂടെയാണ് മാധവിക്കുട്ടി മലയാള സാഹിത്യ ലോകത്തേക്ക് കടന്നെത്തിയത്. ഭാവിയുടെ ഭാരമില്ലാത്ത ഒരാൾക്ക് മാത്രം എഴുതാൻ കഴിയും വിധം എന്റെ കഥയിലൂടെ മാധവിക്കുട്ടി മലയാളികളുടെ മനസ്സിൽ ചേക്കേറി. നാലപ്പാടി തറവാടും പുന്നയൂർ കുളവും നീർമാതളത്തിന്റെ നറുഗന്ധവും ഒക്കെ മാധവിക്കുട്ടിയുടെ സ്വകാര്യ ഓർമ്മകൾ മാത്രമായിരുന്നു. പക്ഷേ എന്റെ കഥയിലൂടെയും നീർമാതളം പൂത്ത കാലത്തിലൂടെയും അവ വായനക്കാരന്റെ മനസ്സിൽ ചേക്കേറി. ഭയത്തിന്റെ അർത്ഥമറിയാത്ത വിധം മാധവിക്കുട്ടി എല്ലാം തുറന്നെഴുതിയപ്പോൾ വിമർശനവുമായി ഒട്ടേറെ പേരെത്തി. അങ്ങനെ നഷ്ടപ്പെട്ട നീലാംബരിയായി മാറിയപ്പോഴും മാധവിക്കുട്ടി പ്രാർത്ഥിച്ചു, ഭക്ഷണം എടുത്തു നീക്കിയാലും വിശപ്പെന്നിൽ നിന്നും അകറ്റരുതെന്ന്. മനസ്സിന്റെ ഈ ഉൾക്കരുത്ത് കൊണ്ടാകണം മാധവിക്കുട്ടി ഭയാശങ്കകളില്ലാതെ വീണ്ടും ഡയറി കുറിപ്പുകൾ എഴുതിയത്. അങ്ങനെ മാധവിക്കുട്ടി രണ്ട് ഭാഷകളിൽ എഴുതി. ഒന്നിൽ സ്വപ്നം കണ്ടു, മലയാളത്തിന്റെ പ്രിയപ്പെട്ട നീലാംബരിയായി മാറി. പതിനഞ്ചാമത്തെ വയസ്സിൽ വിവാഹ ജീവിതത്തിലേക്ക് കടക്കേണ്ടി വന്നതുമൂലം മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നേടാനായില്ല. പഠിക്കേണ്ടതൊന്നും പാടേണ്ടി വന്നില്ലെന്നതിനാൽ പുതുമയുള്ള സൃഷ്ടികൾ നടത്താൻ മാധവിക്കുട്ടിക്ക് കഴിഞ്ഞു. കൃഷ്ണനെയും രാധയെയും പ്രണയിച്ച മാധവിക്കുട്ടി 1999 ഇസ്ലാം മതം സ്വീകരിച്ച് കമലാസുരയായി മാറിയത് ഏറെ വിമർശനം ക്ഷണിച്ചു വരുത്തിയിരുന്നു. സ്നേഹമെന്ന മരത്തിന്റെ ചുവട്ടിൽ തഴച്ചു വളരേണ്ടവരാണ് മനുഷ്യരെന്ന് പറഞ്ഞുകൊണ്ട് കമലാസുരയ്യ വിമർശകരുടെ നാവടപ്പിച്ചു. വിമർശനങ്ങളെ സ്നേഹാക്ഷരങ്ങളാക്കി മാറ്റിയ മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരി 2009 May 31 നീർമാതളത്തിന്റെ സുഗന്ധം ബാക്കി വെച്ച് യാത്രയായി. കമലാസുരയ്യയുടെ വേർപാടിന്റെ വാർഷിക ദിനത്തിൽ വനിതാ കലാസാഹിതി പ്രവർത്തകർ കമലാസുരയ്യ അന്തിയുറങ്ങുന്ന തലസ്ഥാനത്തിന്റെ മണ്ണിൽ നീർമാതളത്തിന്റെ തൈ നട്ടിരുന്നു. കമലയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നർമ്മണം തൂകാനായി മാനവീയം വീഥിയിൽ നട്ട നീർമാതളത്തൈ ഇന്ന് പുതുശിഖരങ്ങളും പുതുനാമ്പുകളുമായി വളർന്നു പന്തലിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കമലാസുരയ്യ ഓർമ്മയായെങ്കിലും നീർമാതളത്തിന്റെ വെൺമ പോലെ വാഗമരത്തിന്റെ ചെഞ്ചായം വിരിയുന്ന സ്നേഹാക്ഷരങ്ങൾ എന്നും നമുക്കൊപ്പം ഉണ്ടാകും.